മഴ. കുഞ്ഞരുവികളിൽ കൈവളക്കിലുക്കങ്ങൾ തീർത്തും മാനത്ത് മാരിവിലൊരുക്കിയും മനസ്സിനെ മോഹിപ്പിച്ച മഴ എപ്പോഴാണ് ഉഗ്രരൂപിണിയായത്? ഇരുളിന്റെ മറപറ്റി വന്ന കരിമേഘങ്ങളുടെ പടഹധ്വനിയിൽ നാട് നെടുങ്ങി. നേരത്തു ഞാനൊന്നുറങ്ങി, നേരം പുലരുമ്പോൾ കണ്ണീരു മാത്രം. മുണ്ടക്കൈ ഭൂമിയിൽ മൺകൂന മാത്രം. വയനാടു തേങ്ങുന്നു ജീവൻ തുടിപ്പിനായി. അമ്മയെ കെട്ടിപ്പിടിച്ചു കിടന്നു ഞാൻ, വേർപെട്ടുപോയി ചെളിയിലമർന്നവർ. അച്ഛൻ കിടന്നോരിടം കാണുവാനില്ല, അച്ഛനെ തേടി ഞാനിങ്ങോട്ട് പോകണം. പുഴയുടെ തീരത്ത് സുന്ദരിയായി നിന്ന ഒറ്റ ചങ്ങാതിയാം അക്ഷരമുറ്റത്തെ മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി. മലയെടുത്തു മഴ വെള്ളവും കൊണ്ടുപോയി. കൂടപ്പിറപ്പുകൾ കാണാമറയത്ത്, കൂട്ടിന്നു കൂടുവാൻ ചങ്ങാതിമാരില്ല. ഇനി എത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനി എത്ര കാലം കരഞ്ഞു തീർത്തിടണം. ഇനി എത്ര കാലം ഞാൻ കാത്തു നിന്നിടണം, ഇനി എത്ര കാലം കരഞ്ഞു തീർത്തിടണം. മോളെ മോളെ എണീക്ക്, സ്കൂളിൽ പോകേണ്ടേ? എന്തിനാ ഉമ്മാമേ സ്കൂളിൽ പോകുന്നേ? എൻ്റെ കൂടെ ഇരുന്ന് പഠിച്ച കൂട്ടുകാരെയൊക്കെ പ്രകൃതി കൊണ്ടുപോയില്ലേ? മോളെ, നീ രാവിലെ തന്നെ അതൊന്നും ഓർമ്മിപ്പിക്കല്ലേ. ആ ദിവസം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. അവർ പോയതിൽ സങ്കടമില്ലായിട്ടാണോ? എന്നാലും ബാക്കിയുള്ളവർക്ക് അതിജീവിച്ചല്ലേ പറ്റൂ. ആ ദിവസം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. ഒരു രാവു പുലരുമ്പോൾ ഭൂമിയും പുഴയായി ചിതറുന്നു മർത്യനും പല ദിക്കിലായി. മരണം മുഖാമുഖം
പ്രകൃതിക്ഷോഭത്തിൽ ഒരു ദേശത്തിന് നഷ്ടമായത് അതിൻ്റെ ജീവൽ സ്പന്ദനങ്ങളാണ്. ഒരു ജനതയുടെ സ്വപ്നങ്ങളാണ്. അവരുടെ കണ്ണീരൊപ്പാനും അവരെ കൈപിടിച്ചുയർത്താനും കേരളം ഒന്നാകെ ഒരുമിച്ച കാഴ്ച നാം കണ്ടു. പാരസ്പര്യത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഉണർത്തുപാട്ടുമായി ഏവരും വയനാടിനൊപ്പം ചേർന്നു. പുതിയൊരു ജീവിതത്തിലേക്ക് പ്രതീക്ഷയോടെ നടക്കുമ്പോൾ ഇനിയുള്ള കാലവും കൈവിടാതെ കൂടെയുണ്ടാകുമെന്ന് അവരറിയുന്നു. സ്വന്തം കുടുംബത്തോടൊപ്പം ഞങ്ങളെയും ചേർത്ത് പിടിച്ച ഓരോരുത്തരോടും നന്ദി പറയുന്നു. നമ്മൾ അതിജീവിക്കും ഒറ്റക്കെട്ടായി. കാരണം ഇത് കേരളമാണ്, ദൈവത്തിൻ്റെ സ്വന്തം നാടാണ്. തോൽക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല.